Hello friends, Lightbulb Creations in the video video. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ വീഡിയോൻ്റെ അകത്തൊക്കെ കസ്റ്റം തംബ്നെയിൽസ് ഇടാം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം കുറേ പേർക്ക് യൂട്യൂബ് ചാനൽസ് ഉണ്ട്, കുറേ പേര് വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ കുറേ പേർക്കൊന്നും ഈ തംബ്നെയിൽ, അതായത് നമ്മൾ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന സാധനം എങ്ങനെയാണ് നമുക്ക് സ്വന്തമായിട്ട് ഇടാമെന്ന് അറിയില്ല. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഈ ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയൊരു വീഡിയോ ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക, അതിൻ്റെ കംപ്ലീറ്റ് പ്രൊസീജിയേഴ്സും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് ഫോണിൽ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൽ നമുക്കിത് കുറച്ചും കൂടി സിമ്പിളായിട്ട് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞാൽ മതി, കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് ഇടുന്നതിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇടാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫോണിലാണ്, ഫോണിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. കാരണം മിക്ക ആൾക്കാരും ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ ഫോണിൽ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരുന്നത് തന്നെയായിരിക്കും കുറേ പേർക്ക് യൂസ്ഫുൾ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഫോണിൻ്റെ സ്ക്രീനാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം എടുക്കേണ്ടത് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആപ്പാണ്. ഇതെല്ലാം യൂട്യൂബേഴ്സും ഉപയോഗിക്കുന്ന ഒരു ആപ്പ് തന്നെയാണ്. ഇത് അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല വിശ്വസിക്കുന്നു. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി ഇത് ഡൗൺലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ എഡിറ്റ് ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതായത് മുകളിലൊരു പെൻസിൽ പോലെ ഒരു സംഭവം കാണും, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് നമ്മൾ തംബ്നെയിലിൻ്റെ സൈഡിലായിട്ടൊരു പെൻസിൽ കാണും, ആ ഒരു പെൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കസ്റ്റം തംബ്നെയിൽ ഡിസേബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ലേൺ മോർ അടിക്കണം. ബാക്കിയെല്ലാം വരുന്നുണ്ട്, കസ്റ്റം തംബ്നെയിൽ ഡിസേബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലേൺ മോർ അടിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിലേക്ക് പോകുന്നതാണ് കണ്ടോ, ആഡ് ഐ തംബ്നെയിൽ ടു യുവർ വീഡിയോ എന്നിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ബ്ലൂ കളർ അക്കൗണ്ട് ഇസ് വെരിഫൈഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു ബ്ലൂ കളർ സെഴുത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വെരിഫൈ ചെയ്യുന്ന സൈറ്റിലേക്ക് പോകും. അപ്പോൾ അക്കൗണ്ട് വെരിഫിക്കേഷൻ സെറ്റപ്പ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കൺട്രി അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇന്ത്യയാണ്. പിന്നെ കൊടുത്തിരിക്കുന്നത് ഹൗ ഷുഡ് വി ഡെലിവർ ദി വെരിഫിക്കേഷൻ കോഡ് ടു യു. അപ്പോൾ ഞാൻ കൊടുത്തത് ടെക്സ്റ്റ് മീ വിത്ത് വെരിഫിക്കേഷൻ കോഡ് എന്നാണ്. അതായത് അവർ മെസ്സേജ് അയച്ചിട്ട് നമ്മൾ ആ ഒരു മെസ്സേജ് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർ ഓട്ടോമാറ്റഡ് കോളായിട്ടും വിളിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ നമ്പർ അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം അടുത്തൊരു പേജിലേക്ക് പോകും. അതായത് ആ 6-ഡിജിറ്റ് വെരിഫിക്കേഷൻ കോഡ് എൻ്റർ ചെയ്യാൻ പറഞ്ഞിട്ട്, അപ്പോൾ നമ്മൾ മെസ്സേജ് വന്നത് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം കണ്ടോ, ഇപ്പോൾ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് 165387 ആണ് കോഡ്. അപ്പോൾ നമ്മൾ ആ കോഡ് ജസ്റ്റ് ഒന്നിവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കോഡ് അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് എൻ്റെ ഇപ്പോൾ ഈ ഒരു അക്കൗണ്ട് വെരിഫൈ ആയതാണ്, കൺഗ്രാജുലേഷൻ യുവർ യൂട്യൂബ് അക്കൗണ്ട് ഇസ് നൌ വെരിഫൈഡ് എന്ന് അവർ കാണിച്ചിട്ടുണ്ട്. ഇനിയൊരു 10-20 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ സെയിം സാധനമൊന്നും കൂടി ചെയ്ത് നോക്കുകയാണെങ്കിൽ കണ്ടോ, കസ്റ്റം തംബ്നെയിൽ അവിടെ എനേബിളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ, കസ്റ്റം തംബ്നെയിൽ എനേബിളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫോട്ടോസിനോ അതോ നമ്മൾ ഉണ്ടാക്കിയ വല്ല തംബ്നെയിലോ ഇഷ്ടമുള്ളത് ഇപ്പോൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫോണിൽ കസ്റ്റം തംബ്നെയിൽ ഇടാൻ യൂട്യൂബ് അക്കൗണ്ട് വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര ഉള്ളൂ, ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും യൂട്യൂബേഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ മിക്കവർക്കും ഇതൊരു ഉപകാരപ്രദമായൊരു വീഡിയോ തന്നെയായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണം ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.